Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Hare Hare, Krishna Krishna, Hare Ram, Hare Ram, Ram Hare Hare, Krishna Krishna, Krishna Krishna, Hare Hare, Krishna Krishna, Krishna Hare Krishna, Krishna Krishna, Hare Hare Ram, Hare Ram, Ram Hare Ram, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna Mataji, Hare Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം വിപദ ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നാരദാഗമനാണ് നമ്മളിപ്പോ പിടിച്ചോണ്ടിരിക്കുന്നത്. അതില് നമ്മള് എന്താ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ എന്താ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്? ഇന്നലെ നമ്മൾ 3-4 ശ്ലോകം എടുത്തതിൽ എന്താ പറഞ്ഞത്? ഇന്നലെ വീണ്ടും ഋഷിമാര് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ അതെടുത്തത് 12. അനിഷ്ടകരമായിട്ടൊന്നുമില്ലായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഗംഗാതീരത്ത് ഉപവാസം അനുഷ്ഠിച്ചതെന്ന് ചോദിച്ചായിരുന്നു. അതായത് പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാജാവാണ്. അപ്പോ അങ്ങനെയുള്ള രാജാവ്, അത് സ്വന്തം താല്പര്യത്തിനല്ല അല്ലെ അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്നിട്ടും കൂടി അദ്ദേഹം എന്തിനാണ് സ്വന്തം ശരീരത്തെ ത്യജിക്കാനായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് സാധ്യമാകാന്ന് ഋഷിമാര് 12 ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം എന്തുകൊണ്ടാണ് ജീവനയുടെ സർവ്വതും ഉപേക്ഷിക്കാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു ചോദിച്ചു. പിന്നെ അപ്പൊ ഇത്രയും കാര്യങ്ങള് സൂതഗോസ്വാമിയോട് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടായിരുന്നു ഋഷിമാര് അല്ലെ? ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പ്രത്യേകം അതില്? പറഞ്ഞു. ഭഗവാന്റെ ശാശ്വതത്തിൽ നിന്ന് വേദമന്ത്രങ്ങൾ വരുന്നു. സർവ്വവേദങ്ങളുടെയും പരിപക്വ ഫലമാകുന്നു ശ്രീമദ് ഭാഗവതം. അവിടെ വരെ പറഞ്ഞായിരുന്നു അല്ലെ നമ്മള്. പിന്നെ സർവ്വവേദങ്ങളും ഭഗവാന്റെ ശ്വാസോച്ഛ്വാസങ്ങളിൽ നിന്ന് വരുന്നതാണെന്ന് പറയുന്നുണ്ട്. അതെ, യജുർവേദം, പുരാണങ്ങള്, ഇതിഹാസങ്ങള്, അഥർവവേദം, ഋഗ്വേദം എല്ലാം പുരുഷന്റെ ശ്വാസോച്ഛ്വാസങ്ങളിൽ നിന്ന് വന്നവയാണ്. പരിവ്രാജകനെ കുറിച്ച് പറഞ്ഞു. അതെ, സന്യാസത്തിലെ 4 ഘട്ടങ്ങൾ. സന്യാസത്തിന്റെ 4 തലം പറഞ്ഞു.
ഹരേ കൃഷ്ണ. ഇത്രയൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? ഇന്നലെ 13ാമത്തെ ശ്ലോകത്തിൽ ബ്രാഹ്മണർ പരിപ്രാജകന്മാരും വേദങ്ങളും പുരാണങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഒരുപോലെ. ബ്രാഹ്മണരും പരിപ്രാജകാചാര്യന്മാരും, അതായത് ബ്രാഹ്മണർ എന്താണ്, ബ്രാഹ്മണർക്ക് അറിവ് കൊടുക്കാനുള്ളവരാണെന്ന് പറഞ്ഞു അല്ലെ ബ്രാഹ്മണർ. പിന്നെ വേറെ എന്താ പറഞ്ഞത്? അറിവും അതുപോലെ തന്നെ സത്യജ്ഞ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടവരാണ് ബ്രാഹ്മണന്മാരെന്ന് പറഞ്ഞു. പക്ഷെ പരിപ്രാജകാചാര്യന്മാർ അതീന്ദ്രിയ ജ്ഞാനം പ്രസരിപ്പിക്കുന്നവരാണെന്നും കൂടി കണ്ടു നമ്മൾ അല്ലെ ഇന്നലെ. ഇത് കഴിഞ്ഞിനി 14ാമത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാം നമുക്ക്. 14ാമത്തെ ശ്ലോകം. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ സൂതഗോസ്വാമിയോട് ചോദിച്ചു. ഇനി സൂതഗോസ്വാമി ഇതിനൊക്കെ ഉത്തരം പറയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യേ ചാദപരാശരാദ്വൈകി വാസാഭ്യാം കലയാ ഹരേ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യേ ചാദപരാശരാദ്വൈകി വാസാഭ്യാം കലയാ ഹരേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. സമനുപ്രാപ്തി തൃതീയേ യുഗപത്രേ കലയാ ഹരേഹ. ഹരേ കൃഷ്ണ. എന്താണ്? സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യേ ജാതപരാശരാദ്യോഗി വാസവ്യാം കലയാ ഹരഹേ. സൂത ഗോസ്വാമി പറയാണ് ചെയ്യുന്നത് ഇവിടെ അല്ലെ. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ദ്വാപരേ രണ്ടാം യുഗത്തിൽ, അതായത് ദ്വാപര യുഗത്തിൽ, സമനുപ്രാപ്തേ ആഗതമായ സമയത്ത്, തൃതീയേ മൂന്നാം യുഗം, യുഗം പര്യേ ആ സ്ഥാനത്ത്, ജാത ജനിപ്പിച്ചു, ഹേതുഭൂതമാക്കി അല്ലെങ്കിൽ പരാശരനാൽ യോഗി മഹാസന്യാസി, വാസവ്യാം വസുപുത്രിയുടെ ഗർഭത്തിൽ, കലയ പൂർണാംശത്തിൽ, ഹരേ പരമദിവ്യോത്തമ പുരുഷന്റെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. സൂത ഗോസ്വാമി അരുളി ചെയ്തു. രണ്ടാം സഹസ്രാബ്ദം മൂന്നാം സഹസ്രാബ്ദത്തെ അതിവ്യാപിച്ചപ്പോൾ വസുപുത്രിയായ സത്യവതിയുടെ ഗർഭത്തിൽ പരാശര മുനിക്ക് പുത്രനായി ഉത്തമയോഗി, അതായത് വ്യാസദേവൻ ജനിച്ചു. ഇവിടെ എന്താ പറഞ്ഞ? സൂതഗോസ്വാമി പറയാണ്, രണ്ടാം സഹസ്രാബ്ദം മൂന്നാം സഹസ്രാബ്ദത്തെ വ്യാപിച്ചപ്പോൾ വസുപുത്രിയായ, വസു എന്ന് വെച്ചാൽ മുക്കുവ പുത്രിയായിട്ടുള്ള സത്യവതിയുടെ ഗർഭത്തിൽ പരാശര മുനിക്ക് പുത്രനായിട്ട് ഉത്തമയോഗിയായിട്ട് ആര് ജനിച്ചു? വ്യാസദേവൻ ജനിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ രണ്ടാം സഹസ്രാബ്ദം മൂന്നാം സഹസ്രാബ്ദത്തെ അതിവ്യാപിപ്പിച്ചോൾ എന്ന് പറയുന്നത് ഓരോ യുഗങ്ങളുണ്ട് അല്ലെ? നമുക്കറിയാം 4 യുഗങ്ങളുണ്ടല്ലോ. അതിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഭാവാർത്ഥം. സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം എന്നിങ്ങനെ 4 യുഗങ്ങൾക്കും കാലപൗർവാപര്യമായ ക്രമമുണ്ട്. എന്നാൽ ചിലപ്പോൾ അതിവ്യാപനം സംഭവിക്കുന്നു. വൈവസ്വത മനുവിന്റെ ഭരണകാലത്ത് 4 യുഗങ്ങളുടെയും 28ാം ആവർത്തനത്തിൽ ഒരു അതിവ്യാപനം സംഭവിക്കുകയുണ്ടായി. മൂന്നാം യുഗം രണ്ടായുഗത്തിന് മുമ്പേ ഹേതുഭൂതമായി. ആ സവിശേഷ യുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിച്ചു. ഇക്കാരണത്താൽ ചില പ്രത്യേക ഭേദഗതികൾ സംഭവിക്കുകയുണ്ടായി. വസു, അതായത് മുക്കുവപുത്രിയായ സത്യവതി യോഗിയുടെ വ്യാസദേവന്റെ മാതാവും പിതാവ് പരാശര മുനിയുമായി തീർന്നു. വ്യാസദേവന്റെ ജനന ചരിത്രമാണിത്. ഓരോ യുഗത്തെയും സന്ധ്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന 3 കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആ സവിശേഷ യുഗത്തിൽ 3ാം സന്ധ്യയിൽ വ്യാസദേവൻ അവതരിച്ചു. ഇവിടെ പറയുന്നത് സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം ഇങ്ങനെ 4 യുഗങ്ങൾ നമുക്കറിയാം. 4 യുഗങ്ങൾക്കും കാലപൗർവാപര്യമായ ക്രമമുണ്ട്. അപ്പൊ നമുക്കറിയാം അല്ലെ, ഓരോ യുഗം കഴിഞ്ഞ് അടുത്ത യുഗം സ്റ്റാർട്ട് ചെയ്യും, അടുത്ത യുഗം സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെ 4 യുഗങ്ങൾ വരുന്നത്. ചിലപ്പോൾ എന്താണ്? അതിവ്യാപനം സംഭവിക്കും. ആ യുഗങ്ങള് അതിവ്യാപനം സംഭവിക്കാന്ന് പറഞ്ഞാല് എല്ലാ യുഗത്തിനും എന്തുണ്ടാവും? സന്ധ്യകൾ ഉണ്ടാവും. സന്ധ്യ ഉണ്ടാവും, സന്ധ്യാംശങ്ങൾ ഉണ്ടാവും. രണ്ടും ഉണ്ടാവും. സന്ധ്യ ഉണ്ടാവും, സന്ധ്യാംശങ്ങൾ. സന്ധ്യ എന്ന് പറഞ്ഞെങ്കിൽ ആരംഭത്തിനാണ് സന്ധ്യ എന്ന് പറയുന്നത്. സന്ധ്യാംശം എന്ന് പറയുന്നതോ
അവസാനത്തിന്. അപ്പോ എല്ലാ യുഗത്തിനും ഇപ്പൊ ഓരോ യുഗത്തിന്റെ കാലയളവ് ഉണ്ടല്ലോ, ആ യുഗത്തിന്റെ 10 എന്തായിരിക്കും? സന്ധ്യയും സന്ധ്യാംശമായിരിക്കും. ഏതൊരു യുഗത്തിലും ആ യുഗത്തിന്റെ കാലയളവ് എത്രയാണോ, ഇപ്പൊ നമ്മള് ഫസ്റ്റത്തെ യുഗം കലിയുഗം എത്ര വർഷമാണ്? കലിയുഗം എത്ര വർഷം മറന്നോ? 4,32,000. കലിയുഗം 4,32,000 ആകുമ്പോ അതിന്റെ 10% എന്ന് പറയുമ്പോ എത്ര വരുന്നുണ്ടാവുക? 432 അല്ലെ? അപ്പൊ ഈ 432 സന്ധ്യ ആരംഭത്തിലുണ്ടാകും, അവസാനത്തിലുണ്ടാകും. അപ്പൊ ഈ 432 വരുന്നത് ഇതും കൂടി കൂട്ടിയ നമ്പറാണ് 432 വരുന്നുണ്ടാവും കേട്ടോ. അതും കൂടി പറയുകയാണെ. അപ്പൊ ഇങ്ങനെ ആയിരിക്കും എന്ത് വരുന്നത്? ഓരോ യുഗത്തിനും വരും ഇങ്ങനെ. അപ്പൊ അതിങ്ങനെ തിരിഞ്ഞു വരുമ്പോ എന്താണ്? ആ സന്ധികള് അത് കൂടി വരുമല്ലോ, എക്സ്ട്രാ വരുന്നതല്ല അതൊക്കെ ഇരുന്നിട്ട്. ഇപ്പൊ നമ്മള് അതിവർഷം വരാറില്ലേ? ഇപ്പൊ 3 വർഷം കൂടുമ്പോ നമ്മളൊരു വർഷം അതിവർഷമായിട്ട് വരാറുണ്ട്. അതിന് നമ്മള് പുരുഷോത്തമ വർഷം അങ്ങനെ എന്തല്ലോ പേര് പറയണത്, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? മാസമല്ലേ മാതാജി അത്? വർഷവും വരും. 3 വർഷം കൂടുമ്പോഴേ ഓർമ്മ പുരുഷോത്തമ വർഷം പറഞ്ഞിട്ട് വരും അങ്ങനെ. അപ്പൊ അതേപോലെ തന്നെ വരാറുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഇതും വരുന്നത്. അപ്പൊ ഇതിങ്ങനെ തിരിഞ്ഞു വരുമ്പോ കുറച്ചെത്തുമ്പോ എന്താണ്? അത് കൂടുതലായിട്ട് അധികം നിൽക്കുന്നത് ഇങ്ങനെ അവിടെയും കൂടി വരും. അപ്പൊ ചില സമയത്ത് എന്താണ്? അതിന്റെ ദൈർഘ്യം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതാണ് ഇവിടെ പറയണത്. അത് ഞാൻ ഒരു ദിവസം ഒരു കണക്ക് അതാക്കി പറഞ്ഞു തരാം, കറക്റ്റ് ആയിട്ട് അതിന്റെ പറഞ്ഞുതരാം, നോട്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ വൈവസ്വത മനുവിന്റെ ഭരണകാലത്ത് 4 യുഗങ്ങളുടെയും 28ാം ആവർത്തനത്തിൽ ഇപ്പൊ 4 യുഗങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ 28ാമത്തെ ആവർത്തനം, 28ാമത്തെ ആവർത്തനത്തിൽ 28ാമത്തെ 4 യുഗം വന്നപ്പോ, അതായത് ഈ 4 യുഗത്തിന് നമ്മൾ എന്താ പറയുന്നത്? ചതുർയുഗം അല്ലെ? 28ാമത്തെ ചതുർയുഗം വന്നപ്പോ എന്ത് സംഭവിച്ചു? അവിടെയാണ് അതിവ്യാപനം നടക്കുന്നത്. അപ്പൊ 3ാം യുഗം 2ാം യുഗത്തിന് മുമ്പേ ഹേതുഭൂതമായി ആ സവിശേഷ യുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിച്ചു. ഇക്കാരണത്താൽ ചില ഭേദഗതികൾ സംഭവിക്കുകയുണ്ടായി. വസു അതായത് മുഖപുത്രിയായ സത്യവതിയുടെയും ഉത്തമ യോഗിയുടെ, അതായത് വ്യാസദേവന്റെ മാതാവും പിതാവ് പരാശര മുനിയുമായി തീർന്നു. അപ്പൊ വ്യാസദേവന്റെ അച്ഛനും അമ്മയും പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും മകനായിട്ടാണ് ഇവിടെ വ്യാസദേവൻ ജനിക്കുന്നത്. വ്യാസദേവന്റെ ജനന ചരിത്രമാണ് ഈ പറയുന്നത്. ഓരോ യുഗത്തെയും സന്ധ്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന 3 കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആ സവിശേഷ യുഗത്തിലെ 3ാം സന്ധ്യയിലാണ് ആരുടെ ജനനം വരുന്നത്? വ്യാസദേവൻ അവതരിക്കുന്നത്. അത് പറയാട്ടോ, ഒരു ദിവസം പറഞ്ഞുതരാം. അടുത്തത് ശ്ലോകം 15. സാകതാചിൽ സാരസ്വത്യ ഉപസ്പൃശ്യാജലം ശുചിഹി വിവിക്ത ഏക ആസീന ഉദിതേ രവിമണ്ഡലേ. സാ കഥാചിൽ സരസ്വത്യ ഉപസ്പൃശ്യാജലം ശുചിഹി വിവിക്ത ഏക ആസീന ഉദിതേ രവിമണ്ഡലേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? സാ അദ്ദേഹം, കഥാചിൽ ഒരിക്കൽ, സരസ്വത്യ സരസ്വതി തീരത്ത്, ഉപസ്പൃശ്യ പ്രഭാത സ്നാനത്തിനു ശേഷം, ജലം ശുചിയായി തീരുക, വിവിക്തേ ധ്യാനം, ഏകം ഒറ്റയ്ക്ക്, ആസീന അപ്രകാരം ആസനസ്ഥനായിട്ട്, ഉദിതേ ഉദിക്കുന്ന നേരം, രവിമണ്ഡലേ സൂര്യദേവൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരിക്കൽ സൂര്യോദയ വേളയിൽ വ്യാസദേവൻ സരസ്വതി നദിയിൽ സ്നാനം ചെയ്ത ശേഷം ധ്യാനനിരതനായി ഏകനായി ഉപവിഷ്ടനായി. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വ്യാസദേവൻ സരസ്വതി നദിയിൽ സ്നാനം ചെയ്ത് സൂര്യോദയ സമയത്ത് വ്യാസദേവൻ സരസ്വതി നദിയിൽ സ്നാനം ചെയ്തപ്പോ ധ്യാനനിരതനായിട്ട് ഏകനായിട്ട് ഉപവിഷ്ടനായി. സരസ്വതി നദി അതായത് എവിടെയാണത്? ബദരികാശ്രമത്തിനടുത്ത്, ബദ്രീനാഥിന്റെ അടുത്ത് അല്ലെ? ഹിമാലയ സാനുക്കളിൽ ഒഴുകുന്നു. ആകയാൽ വ്യാസദേവൻ നിവസിക്കുന്ന ബദരികാശ്രമത്തിലെ ശ്യാമാപ്രാശം എന്ന സ്ഥലത്തെയാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഇവിടെ ഏതിനെ കുറിച്ചാ പറയുന്നത്? വ്യാസദേവൻ വസിക്കുന്ന ബദരികാശ്രമത്തിലെ ശ്യാമാപ്രാശം എന്ന സ്ഥലത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.
സരസ്വതി നദി ഒഴുകുന്നത് എവിടെയാണ്? ബദ്രികാശ്രമത്തിനടുത്ത് ഹിമാലയ സാനുക്കളിൽ ഒഴുകുന്നതാണ് സരസ്വതി നദി. അപ്പൊ വ്യാസദേവൻ അവിടെയാണ്, ബദ്രികാശ്രമത്തിലെ ശ്യാമപ്രാശം എന്ന സ്ഥലത്താണ് വ്യാസദേവൻ വസിക്കുന്നത്. ശ്ലോകം 16. പരാവരജ്ഞ സാ ഋഷി കാലേനാവ്യക്തരംഹസ യുഗധർമ്മ വ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. പരാവരജ്ഞ സാ ഋഷി കാലേനാവ്യക്തരംഹസ യുഗധർമ്മ വ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. പരാവര ഭൂതവും ഭാവിയും, അറിയുന്നവൻ, സ അദ്ദേഹം, ഋഷി വ്യാസദേവൻ, കാലേന കാലക്രമത്തിൽ, അവ്യക്തമായ, രംഹസ മഹാശക്തിയാൽ, യുഗധർമ്മ യുഗാനുസാരികളായ കർമ്മങ്ങൾ, വ്യതികരം വിധി വിരുദ്ധങ്ങളായവ, പ്രാപ്തമാക്കുന്നു, ഭുവി ഭുവനത്തിൽ, യുഗേ യുഗേ വ്യത്യസ്ത യുഗങ്ങളിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. യുഗധർമ്മങ്ങളിലെ വിധി വൈരുദ്ധ്യങ്ങൾ മഹായോഗിയായ ശ്രീ വ്യാസദേവൻ മുൻകൂട്ടി ദർശിച്ചു. കാലചക്രത്തിലെ അദൃശ്യ ശക്തികളുടെ പ്രഭാവത്താൽ വിഭിന്ന യുഗങ്ങളിൽ ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഭൂമിയിൽ അരങ്ങേറുന്നു. അപ്പൊ യുഗധർമ്മങ്ങളിൽ ഉണ്ടാകുന്ന വിധി വൈരുദ്ധ്യങ്ങള് വ്യാസദേവന് മുൻകൂട്ടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ, കാരണം ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അതുകൊണ്ട് കാലചക്രത്തിലെ അദൃശ്യ ശക്തികളുടെ പ്രഭാവത്താൽ വിഭിന്ന യുഗങ്ങളിൽ ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഭൂമിയിൽ അരങ്ങേറുന്നു. ഇതൊക്കെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ്? വ്യാസദേവന് അറിയാനായിട്ട് സാധിക്കാണ്. ഭാവാർത്ഥം. ശ്രീ വ്യാസദേവനെ പോലുള്ള മഹായോഗികൾ മുക്താത്മാക്കളാകയാൽ ഭൂതവും ഭാവിയും മുൻകൂട്ടി ദർശിക്കാൻ അവർക്ക് കഴിയുന്നു. ഇപ്പൊ വ്യാസദേവൻ നമുക്കറിയാം ഭഗവാന്റെ തന്നെ അവതാരമാണ്. അതുകൊണ്ട് ഭൂതവും ഭാവിയൊക്കെ മുൻകൂട്ടി ദർശിക്കാനായിട്ട് വ്യാസദേവന് കഴിയും. അപ്രകാരം കലിയുഗത്തിലെ വിധി വൈരുദ്ധ്യങ്ങൾ അദ്ദേഹം ദർശിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കലിയുഗത്തിലെ വിധി വൈരുദ്ധ്യങ്ങള് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ആകയാൽ യഥോചിതമായി അജ്ഞതാപൂർണമായ കലിയുഗത്തിൽ സാമാന്യ ജനങ്ങൾക്ക് ക്ഷേമപൂർവമായ ജീവിത നിർവഹണത്തിന് സാധ്യമാകും വിധം ഒരുക്കങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി. അതുകൊണ്ട് തന്നെ എന്താ ചെയ്തത് അദ്ദേഹം? യഥോചിതമായ അജ്ഞതാപൂർണമായ കലിയുഗത്തില്, അപ്പൊ കലിയുഗം അജ്ഞതാപൂർണമാണെന്ന് ആർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കാണ്? വ്യാസദേവന് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്തത്? സാമാന്യ ജനങ്ങൾക്ക് ക്ഷേമപൂർവമായ ജീവിത നിർവഹണത്തിന് സാധ്യമാകും വിധത്തില്, സാധാരണ ജനങ്ങൾക്ക് ക്ഷേമപൂർവമായിട്ടുള്ള ജീവിതം സാധ്യമാകുന്ന വിധത്തിൽ ഒരുക്കങ്ങള് മുൻകൂട്ടി തയ്യാറാക്കാനാണ് ആരുടെ? വ്യാസദേവൻ. ഈ കലിയുഗത്തിൽ താൽക്കാലികമായ ഭൗതിക ഭോഗ വിഷയങ്ങളിൽ സാമാന്യ ജനങ്ങൾ ആധിക്യമായി താല്പര്യം പ്രദർശിപ്പിക്കും. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കലിയുഗത്തില് താൽക്കാലികമായിട്ടുള്ള ഭൗതിക ഭോഗ വിഷയങ്ങളില് സാമാന്യ ജനങ്ങൾ എന്താണ്? ആധിക്യമായിട്ട് താല്പര്യം പ്രദർശിപ്പിക്കുമെന്നുള്ളത് ആർക്കറിയാമായിരുന്നു? അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആത്മീയ വിജ്ഞാനത്തിൽ പ്രബുദ്ധരായി തീരേണ്ടതിന്റെ ആവശ്യകതയുടെയും ജീവിത നേട്ടത്തിന്റെയും മൂല്യനിർണയം നടത്താൻ അജ്ഞത ഹേതുവാകയാൽ അവർ അസമർത്ഥരായി തീരുന്നു. അപ്പൊ എന്താണ് ഇതിനൊക്കെ കാരണം? അജ്ഞാനമാണ് ഇതിനെല്ലാത്ത കാരണം. ആ അജ്ഞാനം കൊണ്ട് നമുക്ക് എന്താണ്? ആത്മീയ ജീവിതത്തിൽ ആത്മീയ വിജ്ഞാനത്തില് പ്രബുദ്ധരായി തീരേണ്ടതിന്റെ ആവശ്യകതയുടെയും ജീവിത നേട്ടത്തിന്റെയും മൂല്യനിർണയം നടത്താനായിട്ട് ആർക്ക് സാധിക്കില്ല? അവർക്ക് സാധിക്കില്ല. കാരണം അജ്ഞരായതുകൊണ്ട് ഇതിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ആർക്കുണ്ടായിരുന്നില്ല? കലിയുഗത്തില് ഉണ്ടായിരുന്നില്ല ജനങ്ങൾക്ക്. ശ്ലോകം 17-18. ഭൗതികാനാം ച ഭാവാനാം ശക്തിഭ്രാസം ച തത്കൃതം അശ്രദ്ധധാനനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർ ദിവ്യേന ചക്ഷുഷ സർവവർണാശ്രമാണാം ദധ്യൗ ഹിതാ മോഖദൃക് ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധധാനനി സ്വത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ ദിവ്യേന ചക്ഷുഷ സർവവർണാശ്രമാണാം ദധ്യൗ ഹിതാ മോഖകൃത്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ത്രിജാനാം ച ഭാവാനാം സ്വഭാവാനാം ശതകൃതം ജനാൻ ദിവ്യേന ചക്ഷുഷാ വർണ്ണാശ്രമാണാം ഹരേ കൃഷ്ണ. തുടർന്ന് ഭൗതികാനാം ച ഭാവാനാം ശക്തിഹാസം ച തത്കൃതം അശ്രദ്ധധാന നിസ്വത്താൻ ദുർമേധാൻ ഹ്രസിതായുഷഃ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർ ദിവ്യേന ചക്ഷുഷ സർവവർണാശ്രമാണാം യഥത്യോഹിത അമോഘദൃക്. ഹരേ കൃഷ്ണ. ഭൗതികാനാം ച ഭൗതിക പദാർത്ഥങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതൊക്കെയും ഭവാനാം പ്രവർത്തനങ്ങൾ ശക്തിഹ്രാസം ച പ്രകൃതി ശക്തികളുടെ ക്ഷയവും തൽകൃതാം അതാൽ നിർവഹിക്കപ്പെടുന്നു അശ്രദ്ധധാനാൻ അവിശ്വാസികളുടെ നിസത്വാൻ സത്വഗുണവാഞ്ചയാൽ അക്ഷമരായ ദുർമേധാൻ അരസികനായ ഹ്രസിത ചുരുങ്ങിയിരിക്കുന്നു ആയുഷ ആയുസ് ദുർഭഗാൻ ച ദുർഭാഗ്യവാൻ ജനാൻ സാമാന്യ ജനങ്ങൾ വീക്ഷ്യ ദർശിക്കയാൽ മുനി ദിവ്യേന അതീന്ദ്രിയത്താൽ ചക്ഷുഷ ദൃഷ്ടി സർവ എല്ലാം സർവ ആശ്രമാണാം എല്ലാ വർണ്ണ ആശ്രമങ്ങളിലുമുള്ള യൽ എന്ത് തദ്യൗ ധ്യാനിച്ചു ഹിതം ക്ഷേമം അമോഘതൃ വിജ്ഞാനത്തിൽ പൂർണ്ണ സജ്ജീകൃതമായ ഒരുവൻ. വിവർത്തനം. കലിയുഗ സ്വാധീനത്താൽ ഭൗതികമായ സർവ്വതിനും നാശം സംഭവിക്കുന്നത് അതീന്ദ്രിയ ദൃഷ്ടിയിൽ ദർശിക്കുവാൻ ജ്ഞാനസമ്പൂർണനായ ഉന്നത ഋഷിവര്യന് സാധ്യമായി. അപ്പോ ഇദ്ദേഹത്തിന് എന്ത് മനസ്സിലാക്കാൻ സാധിച്ചു? കലിയുഗത്തിന്റെ സ്വാധീനം കൊണ്ട് ഭൗതികമായ സർവ്വതിനും നാശം സംഭവിക്കുന്നത് അതീന്ദ്രിയമായ ദൃഷ്ടിയിൽ ദർശിക്കുവാനായിട്ട് ഈ ഋഷിക്ക് വ്യാസ മഹർഷിക്ക് സാധിച്ചു. സത്വഗുണ അഭാവത്താൽ നാസ്തികരായ സാമാന്യ ജനങ്ങളെ അല്പായുസുക്കളായും അക്ഷമരായും അദ്ദേഹം ദർശിച്ചു. ആകയാൽ എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ള ജനങ്ങളുടെയും ക്ഷേമത്തിനായി അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? സത്വഗുണത്തിന്റെ അഭാവം കൊണ്ട് നാസ്തികരായ സാമാന്യ ജനങ്ങളെ അല്പായുസുക്കളായും അക്ഷമരായിട്ടും അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ആ സമയം അദ്ദേഹത്തിന് കലിയുഗത്തിലുള്ള കലിയുഗം തുടങ്ങിയിട്ടില്ല അല്ലെ, കലിയുഗത്തിൽ വന്നിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും കലിയുഗത്തിൽ വരുന്ന ജനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ആകയാൽ എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ള ജനങ്ങളുടെയും ക്ഷേമത്തിനായിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഭാവാർത്ഥം. കാലക്രമേണ സർവ ഭൗതിക പദാർത്ഥങ്ങളെയും വിസ്മൃതിയിലേക്ക് തരം താഴ്ത്തപ്പെടുത്തക്ക വിധം പ്രബലമാണ് കാലത്തിന്റെ അദൃശ്യ ശക്തികൾ. അപ്പൊ എന്താ പറയണത്? 4 യുഗങ്ങളുടെ അവസാനത്തെ യുഗമായ കലിയുഗത്തിൽ കാലത്തിന്റെ സ്വാധീനത്താൽ അഖില ഭൗതിക പദാർത്ഥങ്ങളുടെയും ശക്തി ക്ഷയിക്കുന്നു. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും ആധിക്യമായി ചുരുങ്ങുന്നു. അപ്പൊ എന്താ പറഞ്ഞ? കാലക്രമത്തിൽ സർവ ഭൗതിക പദാർത്ഥങ്ങളെയും വിസ്മൃതിയിലേക്ക് തരം താഴ്ത്തപ്പെടുത്തക്ക വിധം പ്രബലമാണ് കാലത്തിന്റെ അദൃശ്യമായിട്ടുള്ള ശക്തികള്. യുഗത്തിന്റെ അവസാനത്തില് യുഗമായ കലിയുഗത്തില് 4 യുഗചക്രങ്ങളുടെ അവസാന യുഗമായ കലിയുഗത്തിലെ കാലത്തിന്റെ സ്വാധീനത്താൽ അഖില ഭൗതിക പദാർത്ഥങ്ങളുടെയും ശക്തി എന്താണ്? ക്ഷയിച്ചു വരുന്ന പറഞ്ഞത്. ക്ഷയിച്ച് വരും കലിയുഗത്തിലെ കാലത്തിന്റെ സ്വാധീനം കൊണ്ട്. കലിയുഗത്തിൽ മാതാജി, കാലക്രമേണ സർവഭൗതിക പദാർത്ഥങ്ങളെയും വിസ്മൃതിയിലേക്ക് തരം താഴ്ത്തപ്പെടുന്ന പറയുമ്പോ എന്താണ് ഇവിടെ പറയുന്നത്? അതെന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും തോറും. ഇപ്പൊ ഫസ്റ്റ് യുഗം എന്താണ്? സത്യയുഗം. സത്യയുഗത്തിൽ ഇപ്പൊ നമ്മുടെ ആയുസ് എത്രയായിരുന്നു? 1 ലക്ഷമായിരുന്നു സത്യയുഗത്തിലുള്ളത്. അടുത്ത യുഗം വന്നപ്പോ എന്തായി മാറിയത്? 10,000 ആയിട്ട് മാറി. പിന്നെ വന്നപ്പോ അത് 1000 ആയിട്ട് മാറി. പിന്നെന്താണ്? 100 ആയിട്ട് മാറി. അപ്പൊ ഓരോ യുഗം ഇങ്ങനെ കഴിയും തോറും എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ എല്ലാതും എങ്ങനെയാണ്? അതിനനുസരിച്ച് എല്ലാത്തിനും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാലത്തിന് കഴിയും തോറും മാറിക്കൊണ്ടിരിക്കുകയാണിത്. അപ്പൊ കാലത്തിന്റെ സ്വാധീനത്താൽ അവസാനത്തെ യുഗമായ കലിയുഗത്തിൽ കാലത്തിന്റെ സ്വാധീനത്താൽ അഖില ഭൗതിക പദാർത്ഥങ്ങളുടെയും ശക്തി
അതെന്താണ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും ആധിക്യമായി ചുരുങ്ങുന്നു. അപ്പൊ കലിയുഗത്തിൽ എന്താണ്, സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും ഒക്കെ ആധിക്യമായിട്ട് ചുരുങ്ങുന്നു. ദ്രവ്യങ്ങളുടെ പ്രവർത്തനവും അത്ര പ്രോത്സാഹജനമല്ല. അപ്പൊ ദ്രവ്യങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ്, അത്രയും പ്രോത്സാഹിപ്പിക്കുന്ന പോലെയല്ല ദ്രവ്യങ്ങളുടെ പ്രവർത്തനങ്ങളും. ഇതര യുഗങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച അത്രയും തോതിൽ ഭൂമി ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ നേരത്തെ, കാരണം കലിയുഗം തുടങ്ങുന്നതിന്റെ ലക്ഷണം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ്, വിളവുകൾ കുറഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞു. പാല് ആദ്യം പശുക്കൾ ഉൽപ്പാദിപ്പിച്ച അത്ര പാല് പിന്നെ കിട്ടാതായി തുടങ്ങി എന്ന് പറഞ്ഞപ്പോ എല്ലാതും എന്താണ് പറഞ്ഞ, എല്ലാ ദ്രവ്യങ്ങളുടെ പ്രവർത്തനം പ്രോത്സാഹജനകമല്ലാതായി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാതും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നു ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അത്രയും ആദ്യത്തെ അത്രയും വരുന്നില്ല, ഒക്കെ കുറഞ്ഞു വരികയാണ്. മുമ്പ് പ്രദാനം ചെയ്തിരുന്ന അത്രത്തോളം പയസ് ഗോക്കളും ചുരത്തുന്നില്ല. അപ്പൊ ആദ്യത്തെ പോലെ പയസ് എന്ന് വെച്ചാൽ പാല് ഗോക്കളും ചുരത്തുന്നില്ല. ഫലമൂലാദികളുടെ ഉൽപാദനം പണ്ടത്തേതിനേക്കാൾ വളരെ കുറയുന്നു. അപ്രകാരം എല്ലാ ജീവസത്തകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കുകയില്ല. അപ്പൊ ആദ്യത്തെ യുഗങ്ങളിൽ ഉണ്ടായിരുന്ന അത്രയും എന്ത് കിട്ടുന്നില്ല, പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കുന്നില്ല മനുഷ്യർക്കൊന്നും. അതുപോലെ തന്നെ എല്ലാ രീതിയിലും എന്താണ്, എല്ലാതും കുറഞ്ഞു വരാണ് ചെയ്യുന്നത്. നിരവധി ജീവിതാവശ്യ ദൗർബല്യം ജീവിതായുസ്സിനെ ചുരുക്കുകയും ഓർമ്മ ശുഷ്കിക്കുകയും ബുദ്ധിക്ക് ക്ഷയം സംഭവിക്കുകയും പരസ്പര കൈമാറ്റത്തിൽ ആത്മവഞ്ചന സാന്ദ്രമാവുകയും ചെയ്യും. ഇതൊക്കെ കലിയുഗത്തിന്റെ പ്രത്യേകതകളായിട്ടാണ് പറയുന്നത്, കലിയുഗത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ മനുഷ്യർക്ക് വേണ്ടത്ര ഭക്ഷണം ലഭിക്കുന്നില്ല. പിന്നെന്താണ്, ജീവിതത്തിൽ നിരവധി ജീവിതാവശ്യ ദൗർബല്യം ജീവിതായുസ്സിനെ ചുരുക്കും. അപ്പൊ ഇങ്ങനെ പല നമുക്ക് വേണ്ട കാര്യങ്ങളിൽ ദൗർബല്യം വരുമ്പോൾ നമ്മുടെ ആയുസ്സിനെ ബാധിക്കും, ഓർമ്മ ശുഷ്കിക്കും, ബുദ്ധിക്ക് ക്ഷയം സംഭവിക്കും. പിന്നെന്താണ്, പരസ്പരം ആത്മവഞ്ചനയും കാണാനായിട്ട് സാധിക്കും. ഇവയൊക്കെ ഉത്തമ യോഗിയായ ശ്രീ വ്യാസദേവൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദൃഷ്ടിയാൽ വീക്ഷിച്ചു. അപ്പൊ ഈ കലിയുഗത്തില് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് വ്യാസ മഹർഷിക്ക് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ ദൃഷ്ടിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഒരു ജ്യോത്സ്യന് ഒരാളുടെ ഭാവി വിധി എന്തെന്ന് മുൻകൂട്ടി ദർശിക്കാൻ സാധ്യമാകുന്നത് പോലെ ഒരു ജ്യോതിശാസ്ത്രജ്ഞന് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും മുൻകൂട്ടി പ്രവചിക്കാൻ സാധ്യമാകുന്നു. ഇവിടെ എന്താണ്, ജ്യോത്സ്യന് നമുക്കറിയാവുന്നല്ല, ഭാവി വിധി എന്താണെന്ന് മുൻകൂട്ടി ദർശിക്കാൻ സാധ്യമാകുന്നത് പോലെ തന്നെ ഒരു ജ്യോതിശാസ്ത്രജ്ഞന് സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണമൊക്കെ മുൻകൂട്ടി പ്രവചിക്കാനായിട്ട് സാധിക്കും. ഇവിടെ വ്യാസ മഹർഷി ഭഗവാന്റെ അവതാരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദൃഷ്ടിയിൽ കലിയുഗത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് നേരത്തെ കൂട്ടി മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ധർമ്മശാസ്ത്രങ്ങളിൽ നിപുണരായ മുക്താത്മാക്കൾക്ക് സർവ മാനവരാശിയുടെയും ഭാവി പ്രവചിക്കാൻ സാധ്യമാകുന്നു. ആത്മീയ പ്രാപ്തിയുടെ സൂക്ഷ്മദൃഷ്ടിയുള്ളതാകയാൽ അവർക്ക് ഇവയൊക്കെ ദർശനം സാധ്യമാകുന്നു. അപ്പൊ ഭഗവാന്റെ അവതാരമാണ്. പിന്നെന്താണ്, ധർമ്മശാസ്ത്രങ്ങളിൽ നിപുണനായ ഒരു മുക്താത്മാവാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ സർവ്വ മാനവരാശിയുടെയും ഭാവി പ്രവചിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ആത്മീയ പ്രാപ്തിയുടെ സൂക്ഷ്മ ദൃഷ്ടിയുള്ളതാകിയാൽ അവർക്ക് ഇവയൊക്കെ ദർശന സാധ്യമാകും. അവർക്കൊക്കെ ഇതാണ് ദർശിക്കാനായിട്ട് സാധിക്കും. അവണ്ണം സർവ്വ അതീന്ദ്രിയവാദികളും സ്വാഭാവികമായി ഭഗവത് ഭക്തരാകിയാൽ അവർ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി സദാ ഉത്സുകരാണ്. മാത്രമല്ല എല്ലാ ഭക്തന്മാരും എല്ലാ അതീന്ദ്രിയവാദികളും എന്താണ്, ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് തന്നെ അവരെല്ലാവരും എന്താണ്, അവർക്ക് വേണ്ടിയിട്ടല്ല അവരൊരിക്കലും ആഗ്രഹിക്കുന്നത്, സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടായിരിക്കും അവരെപ്പോഴും പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരുടെ യഥാർത്ഥ മിത്രങ്ങളാണ് അവർ. അല്ലാതെ 5 നിമിഷത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു അപ്പൊ ഇവരെന്താണ്, സാധാരണ ജനങ്ങളുടെ യഥാർത്ഥ മിത്രങ്ങളാണ് ഇത്തരത്തിലുള്ള അതീന്ദ്രിയവാദികൾ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരൊക്കെ. ഭക്തന്മാരെപ്പോഴും എന്താണ്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അല്ലാതെ 5 മിനിറ്റിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയാത്ത പൊതുജന സേവകരെന്നറിയപ്പെടുന്ന നേതാക്കളെ പോലെയല്ല ഇവർ. അല്ലാതെ നമ്മളിപ്പോ കാണുന്ന പൊതുജന സേവകരിൽ അവരെ പോലെ 5 മിനിറ്റിന് ശേഷം എന്താണെന്ന് പോലും അവർക്ക് അറിയാൻ സാധിക്കില്ല. അങ്ങനത്തെ സേവകരെ പോലെയല്ല ഈ പറഞ്ഞ അതീന്ദ്രിയവാദികളൊന്നും തന്നെ. ഈ യുഗത്തിൽ സാമാന്യ ജനങ്ങളും സ്വയം നേതാക്കളെന്ന് സംബോധന ചെയ്യുന്നവരും നിർഭാഗ്യവാന്മാരും ആത്മീയ ജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവരും കലിയുഗ സ്വാധീനത്തിൽ അകപ്പെട്ടവരുമാകുന്നു. അപ്പൊ ഈ കലിയുഗത്തില് സാമാന്യ ജനങ്ങളും സ്വയം നേതാക്കളെന്ന് സംബോധന ചെയ്യുന്നവരും നിർഭാഗ്യവാന്മാരും ആത്മീയ ജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവരും
കലിയുഗത്തിന്റെ സ്വാധീനത്തിൽ അകപ്പെട്ടു പോയവരാണ് ഇവരെല്ലാവരും തന്നെ എന്ന് പറയാനുണ്ട്. നിരവധി രോഗങ്ങളാൽ അവർ സദാ പീഡിതരാണ്. ദൃഷ്ടാന്തമായി വർത്തമാന യുഗത്തിൽ അനേകം ക്ഷയരോഗികളും നിരവധി ക്ഷയരോഗ ആശുപത്രികളും നിലവിലുണ്ട്. എന്നാൽ പണ്ട് അപ്രകാരമായിരുന്നില്ല. കാരണം അന്ന് കാലം ഇത്ര പ്രതികൂലമല്ലായിരുന്നു. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? അപ്പൊ അന്നത്തെ സമയത്ത് കലിയുഗത്തിന്റെ സ്വാധീനത്തിൽ അകപ്പെട്ടിട്ട് പല രീതിയിലുള്ള രോഗങ്ങൾ കൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു ജനങ്ങളെല്ലാം. വർത്തമാന യുഗത്തിലാണെങ്കിലോ ഇപ്പൊ ശ്രീല പ്രഭുപാദർ എഴുതുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അന്ന് ക്ഷയരോഗികളായിരുന്നു കൂടുതൽ. ക്ഷയരോഗ ആശുപത്രികളും നിലവിലുണ്ടായിരുന്നു. പണ്ട് പക്ഷെ അപ്രകാരമായിരുന്നില്ല. അന്നത്തെ കാലം ഇത്ര പ്രതികൂലമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കറിയാം ക്ഷയരോഗമല്ല നമ്മൾ ഇവിടെ അല്ലെ, ക്യാൻസർ ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കലിയുഗത്തിലെ പ്രതികൂലമല്ലായിരുന്നു. കലിയുഗത്തിലെ നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ ശ്രീല വ്യാസദേവന്റെ പ്രതിനിധികളായ അതീന്ദ്രിയവാദികൾക്കോ അല്ല വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളിലുള്ള ഏവർക്കും ഉതകും വിധം എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നവർക്കോ യാതൊരുവിധ അംഗീകാരവും നൽകുന്നില്ല. മാത്രമല്ല ഇപ്പോഴത്തെ ജനങ്ങൾ, കലിയുഗത്തിലെ നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ശ്രീല വ്യാസദേവന്റെ പ്രതിനിധികളായിട്ടുള്ള അതീന്ദ്രിയവാദികൾക്ക് എല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളും ധർമ്മ വ്യവസ്ഥകളിലുമുള്ള ഏവർക്കും ഉതകും വിധം എന്തെങ്കിലും ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നവർക്കോ യാതൊരു അംഗീകാരവും എന്ന് കിട്ടുന്നില്ല. ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ യുഗത്തില് ഈ വർത്തമാന സമയത്ത് നമുക്ക് ചെയ്യുന്നില്ല, അംഗീകാരം അവർക്ക് നൽകുന്നില്ല. വ്യാസൻ, നാരദൻ, മധ്വൻ, ചൈതന്യൻ, രൂപൻ, സരസ്വതി തുടങ്ങിയവരുടെ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയവാദികളാണ് ഉത്കൃഷ്ട മനുഷ്യ സ്നേഹികൾ. വ്യക്തിത്വങ്ങൾ വിഭിന്നമായിരിക്കാം. എന്നാൽ പതിതാത്മാക്കളെ ഭഗവത് സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യിക്കുക എന്ന ലക്ഷ്യം ഏകവും സദൃശ്യവും അഭിന്നവുമാണ്. അപ്പോ ഇവരൊക്കെ ഈ പറഞ്ഞ അതീന്ദ്രിയവാദികളായിട്ടുള്ള ഇവരെല്ലാവരും എന്താണ്? ഈ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയവാദികളാണ് ഇവരെല്ലാം. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ജനങ്ങളുടെ ക്ഷേമം മാത്രമാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ എന്താണ് പറയണത്? ഇത് നമ്മളിവിടെ നമ്മളെന്താ പറയുന്നത്? ഈ യുഗത്തില് നമ്മൾ അവർക്ക് വേണ്ട അംഗീകാരവും പരിഗണനയും നമ്മൾ കൊടുക്കുന്നില്ല. വ്യക്തിത്വങ്ങൾ വിഭിന്നമായിരിക്കാം. എന്നാൽ പതിതാത്മാക്കളെ ഭഗവത് സന്നിധിയിലേക്ക്, അപ്പൊ തിരിച്ച് എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് ആരോഹണം ചെയ്യിക്കുക. കാരണം നമ്മള് അവിടെ നിന്ന് വന്നതാണല്ലോ. അപ്പൊ നമ്മളെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പതിതാത്മാക്കളായിട്ടുള്ള നമ്മളെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതിനായിട്ടാണ് ഇവര് വന്നിരിക്കുന്നത്. പക്ഷെ എന്താണ്? നമ്മൾ വേണ്ടത്ര മാനിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ശ്ലോകം 19. ചാതുർഹോത്രം കർമ്മ ശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വൃഥാദാത്യജ്ഞ സന്തൈത്തെ വേദമേകം ചതുർവിധം. ചാതുർഹോത്രം കർമ്മ ശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യഥാദാത്യജ്ഞ സന്തതൈ വേദമേകം ചതുർവിധം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കും. ചതുർഘോഷം കർമ്മ വേദമേകം ചതുർവിധം. ഹരേ കൃഷ്ണ. വേദമേകം ചതുർവിധം. കർമ്മ ശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വിധാധ്യാജ്ഞ സന്തതൈ വേദമേകം ചതുർവിധം. ചാതു 4, ഹോത്രം യാഗാഗ്നി, കർമ്മശുദ്ധം കർമ്മശുദ്ധി, പ്രജാനാം സാമാന്യ ജനങ്ങൾക്ക്, വീക്ഷ്യ ദർശിച്ച ശേഷം, വൈദികം വേദ ആചാരമനുസരിച്ച്, വ്യഥതാൽ അവസ്ഥയിലേക്ക് നിർമ്മിച്ചു, യജ്ഞം സന്തതൈ വിസ്തരിക്കാനായി, വേദ ഏകവേദം, ചതുവിധം 4 വിഭാഗങ്ങളായി. വിവർത്തനം ഭാവാർത്ഥം. വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ സാമാന്യ ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗങ്ങളാണെന്ന് അദ്ദേഹം ദർശിച്ചു. ആകയാൽ പ്രവർത്തന പദ്ധതികളെ ലഘൂകരിക്കുന്നതിനായി അങ്ങനെ ജനമധ്യേ വേദപ്രചാരണത്തിനായി അദ്ദേഹം ഏകവേദത്തെ 4 വിഭജിച്ചു. അപ്പൊ വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന യജ്ഞങ്ങള് സാമാന്യ ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങളാണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി, വേദവ്യാസൻ മനസ്സിലാക്കി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? നമുക്ക് ഓൾറെഡി പറഞ്ഞില്ല, അദ്ദേഹം എന്താണ്, ഓർമ്മശക്തി കുറവാണ്,
ബുദ്ധിശക്തി കുറവാണ് കലിയുഗത്തിലെ ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിനെ ലഘൂകരിക്കുന്നതിനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെ ജനമധ്യേ വേദപ്രചാരണത്തിനായിട്ട് അദ്ദേഹം ഏകവേദത്തെ 4ആയിട്ട് വിഭജിച്ചു. അപ്പൊ ആദ്യം ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ, അതിനെ 4ആയിട്ട് വിഭജിച്ചു. ഭാവാർത്ഥം: പൂർവമായി യജുർവേദം എന്ന നാമത്തിൽ ഏകവേദവും, പൂർവമായിട്ട് എന്താണ്? യജുർവേദം എന്ന നാമത്തിലാണ് ഏകവേദവും പ്രത്യേകം പരാമർശിക്കുന്ന 4 യജ്ഞവിഭാഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവയുടെ അനായാസമായ നിർവഹണാർത്ഥം 4 വർണ്ണങ്ങളുടെ കർമ്മസംബന്ധ സേവന ശുദ്ധീകരണാർത്ഥം വേദത്തെ 4 യജ്ഞവിഭാഗങ്ങളായി വിഭജിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പോ 4 വേദങ്ങളായിട്ട് തിരിക്കുകയാണ്. ആദ്യം ഒറ്റ വേദം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായിട്ട് തിരിച്ചു. കാരണം കലിയുഗത്തിലെ ജനങ്ങളുടെ കലിയുഗത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവരിത് ലഘൂകരിച്ച് തരാണ് ചെയ്യുന്നത്. അപ്പൊ 4 വേദങ്ങളായിട്ട് തിരിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്നീ 4 വേദങ്ങൾക്ക് പുറമെ 5ആം വേദം എന്ന് വിശേഷിപ്പിക്കാവുന്ന പുരാണങ്ങൾ, മഹാഭാരതം, സംഹിതകൾ തുടങ്ങിയവയുമുണ്ട്. അപ്പൊ അതുകൂടാതെ 5ാമത്തെ വേദം എന്ന് വിശേഷിപ്പിക്കാവുന്നത് എന്താണ്? പുരാണങ്ങൾ, മഹാഭാരതം, സംഹിതകൾ തുടങ്ങിയവയുമുണ്ട്. 5ാമത്തെ വേദമായിട്ട് പറയുന്നത് എന്താണ്? പുരാണം, മഹാഭാരതം, സംഹിതകളെല്ലാം 5ാമത്തെ വേദമായിട്ട് പറയാണ്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ചരിത്ര പുരുഷന്മാരാകുന്നു. അവർ ഈ കലിയുഗത്തിലെ പതിതാത്മാക്കളോട് അനുകമ്പയുള്ളവരും അത്യധികം കൃപയുള്ളവരുമാകുന്നു. അപ്രകാരം 4 വേദ അധ്യായനങ്ങളിൽ വിശദമാക്കിയിരിക്കുന്ന അനുബന്ധ ചരിത്രങ്ങളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവയാണ് മഹാഭാരതവും പുരാണങ്ങളും. അപ്പൊ വ്യാസദേവനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും എങ്ങനെയാണ്? ചരിത്ര പുരുഷന്മാരാണ്. കലിയുഗത്തില് പതിതാത്മാക്കളോട് അനുകമ്പയുള്ളവരും അത്യധികം കൃപയുള്ളവരുമായിരുന്നു ആര്? വ്യാസമഹർഷിക്ക്. അപ്പൊ അപ്രകാരം തന്നെ ഈ 4 വേദാധ്യായനങ്ങളിൽ വിശദമാക്കിയിരിക്കുന്ന അനുബന്ധ ചരിത്ര സത്യങ്ങളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ത്? ഈ മഹാഭാരതവും പുരാണങ്ങളും എല്ലാം തന്നെ. അപ്പൊ ഈ വേദങ്ങളില് പറഞ്ഞിരിക്കുന്ന വിശദമായിരിക്കുന്ന അനുബന്ധ ചരിത്ര സത്യങ്ങളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് മഹാഭാരതവും പുരാണങ്ങളൊക്കെ. ഈ പുരാണങ്ങളുടെയും മഹാഭാരതത്തിന്റെയും പ്രാമാണിത്യം വേദങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്നതിൽ യാതൊരു സന്ദേഹവും വേണ്ട. അപ്പോ മഹാഭാരതത്തിന്റെയും പ്രാമാണിത്യം, പുരാണങ്ങളുടെയും മഹാഭാരതത്തിന്റെയും പ്രാമാണിത്യം ഈ വേദങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. കാരണം വേദങ്ങളിൽ നിന്നാണ് അതെടുത്തിരിക്കുന്നത്. പറഞ്ഞില്ല, വിശദമാക്കിയിരിക്കുന്ന അനുബന്ധ ചരിത്ര സത്യങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ് മഹാഭാരതം. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് അവിഭാജ്യ ഘടകങ്ങളാണെന്നുള്ളത്, ഈ വേദങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്നുള്ളതിന് യാതൊരു സന്ദേഹവും ഇല്ല. പൊതുവെ ചരിത്രങ്ങൾ എന്നറിയപ്പെടുന്ന പുരാണങ്ങളും മഹാഭാരതവും 5ാം വേദമായി ഛാന്ദോഗ്യോപനിഷത്തില് 7:1-4 വിശേഷിപ്പിച്ചിരിക്കുന്നു. വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളുടെ സമൂല്യം ഇപ്രകാരം നിശ്ചയം വരുത്തണമെന്ന് ശ്രീ ജീവഗോസ്വാമിയുടെ മതം. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന ചരിത്രങ്ങൾ എന്നറിയപ്പെടുന്ന പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ 5ാം വേദമായിട്ട് എന്തിൽ പറയുന്നുണ്ട്? ഛാന്ദോഗ്യ ഉപനിഷത്തില് വിശേഷിപ്പിച്ചിരിക്കുന്നത് വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളുടെ സമൂല്യം ഇപ്രകാരം നിശ്ചയം വരുത്തണമെന്നാണ് ആര് പറയുന്നത്? ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായം പറയുന്നത്. 20ാമത്തെ കൂടി എടുത്തിട്ട് നിർത്താം. സാമാഥർവാക്യ വേദാശ്ചത്വാര ഉദ്ധൃതഃ ഇതിഹാസ പുരാണം ച 5മോ വേദ ഉച്യത്തെ. സാമാഥർവാക്യ വേദാശ്ചത്വാര ഉദ്ധൃത ഇതിഹാസ പുരാണം ച 5മോ വേദ ഉച്യത്തെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഋഗ്യജുർസാമാഥർവാക്യ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസ പുരാണം ച 5മോ വേദ ഉച്യത്തെ. ഹരേ കൃഷ്ണ. ഋഗ്, യജു, സാമ, അഥർവ, ആഖ്യ 4 വേദങ്ങളുടെയും നാമധേയം. വേദങ്ങൾ, ചത്വാര 4, ഉദ്ധൃത വ്യത്യസ്ത ഭാഗങ്ങളായി വിഭജിച്ചു. ഇതിഹാസ ചരിത്രരേഖകൾ, അതായത് മഹാഭാരത. പുരാണം ച പുരാണങ്ങളും. 5 5 വേദ യഥാർത്ഥ വിജ്ഞാന ഉറവിടം. ഉച്യത്തെ പ്രസ്താവിക്കപ്പെടുന്നു. വിവർത്തനം: വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടത്തെ, അതായത് വേദങ്ങളെ 4 വിഭാഗങ്ങളായി പ്രത്യേകം സൃഷ്ടിച്ചു. എന്നാൽ ചരിത്ര സത്യങ്ങളെയും പുരാണങ്ങളിൽ
പ്രതിപാദിക്കുന്ന ആധികാരികമായ കഥകളെയും പഞ്ചമവേദമായി വിശേഷിപ്പിക്കുന്നു. അപ്പൊ വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടത്തെ 4 വിഭാഗങ്ങളായിട്ട് പ്രത്യേകം സൃഷ്ടിച്ചു. എന്നാൽ ചരിത്ര സത്യങ്ങളെയും പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന ആധികാരികമായ കഥകളെയുമായിട്ട് എന്ത് പറഞ്ഞു? 5ാമത്തെ വേദമായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. 21 കൂടി എടുക്കാം. ഇന്നത്തെ ലൈവിൽ 21 വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടിട്ടപ്പോ. അപ്പൊ അടുത്തതും കൂടി ഒന്ന് നോക്കാം. ശ്ലോകം 21. തത്രൈ ഗോദധര പൈല സാമ ഗോജൈമിനി കവിഹി വൈശംബായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുത. തത്രർ ഗോദാധര പൈല സാമ ഗോജൈമിനി കവിഹി വൈശംബായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുത. ഹരേ കൃഷ്ണ ചൊല്ലിക്കോ. കൃഷ്ണ ഹരേ കൃഷ്ണ. തത്ര അതിന്മേൽ ഋഗ്വേദധര ഋഗ്വേദ വിദഗ്ധൻ പൈല എന്ന നാമധേയമുള്ള ഋഷി സാമഗഹ സാമവേദത്തിന്റെയും ജൈമിനി എന്ന ഋഷി കവി ഉന്നത യോഗ്യതയുള്ള വൈശംബായനൻ എന്ന നാമധേയനായ ഋഷിയും ഏവ മാത്രം ഏകനായി നിഷ്ണാത അതിനിപുണനായ യജുർവേദത്തിന്റെ മഹാത്മ്യപ്പെടുത്തി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വേദങ്ങളെ 4ആയി വിഭജിച്ച ശേഷം പൈലി മഹർഷി ഋഗ്വേദത്തിന്റെയും ജൈമിനി സാമവേദത്തിന്റെയും ആചാര്യന്മാരായി തീരുകയും വൈശംപായനൻ യജുർവേദത്താൽ മഹാത്മ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ വേദങ്ങളെ 4ആയിട്ട് വിഭജിച്ചതിന് ശേഷം എന്താണ്? ഓരോരുത്തർക്കും ഓരോ ചാർജ് കൊടുക്കണ പോലെ അവരെ അത് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഋഗ്വേദത്തിന് പൈലി ഋഷിയെയും ജൈമിനി സാമവേദത്തിന്റെയും ആചാര്യനായി തീരുകയും വൈശംപായനൻ യജുർവേദത്താൽ മഹാത്മ്യപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം. വൈവിധ്യമാർന്ന മാർഗങ്ങളിൽ വികസിക്കുന്നതിനായി വിവിധ വേദങ്ങൾ വിഭിന്ന പണ്ഡിതന്മാർക്ക് വിശ്വാസത്തിന്മേൽ ഏൽപ്പിച്ചു. അപ്പൊ ഓരോ വേദങ്ങളും 4 വേദങ്ങളായിട്ട് തിരിച്ചു. ഈ 4 വേദങ്ങൾക്ക് എന്താണ് 4 ആചാര്യന്മാരെയും ഏൽപ്പിച്ചു. അപ്പൊ അവരെന്താണ് അത് കൂടുതൽ വികസിപ്പിച്ച് വിവിധ വേദങ്ങൾ വിഭിന്ന പണ്ഡിതന്മാർക്ക് വിശ്വാസത്തിന്മേൽ ഏൽപ്പിച്ചു. അപ്പൊ അതിന് ഓരോരുത്തരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ